ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എ കെ ജി സെൻറ്ററിൽ കൂടുകയാണ്. തെറ്റിതിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്മിറ്റിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തെല്ലാമാണ് തിരുത്തുന്നത്? സർക്കാരിനെയും പാർട്ടിയെയും തിരുത്തുമോ, അതോ സർക്കാരിൽ ഒരഴിച്ചുപണി നടത്തി മുഖച്ഛായ വർദ്ധിപ്പിക്കുമോ, അതോ പാർട്ടിയിൽ വല്ല അഴിച്ചുപണിയും ഉണ്ടാകുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായിരിക്കും വരാൻ സാധ്യത? ഈ എൽ ഡി എഫിൽ ഒരു സമഗ്രമായ അഴിച്ചുപണി, എൽ ഡി എഫിൻ്റെ തലപ്പത്ത് അതിൻ്റെ ക്യാപ്റ്റനെ ഒന്ന് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സി പി എമ്മിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വോട്ടെടുപ്പിൻ്റെ അന്ന് ഇ പി ജയരാജൻ നടത്തിയ ഒരു പ്രസ്താവന, മുന്നണി കൺവീനർ എന്ന പദവിയിലിരിക്കുന്ന ഇ പി ജയരാജൻ നടത്തിയ ബി ജെ പി പ്രകാശ് ജാവ്ദേക്കറുമായി കണ്ടു എന്ന ആ പ്രസ്താവന, അതിൽ തൊട്ട് താഴേക്ക് സി പി എമ്മിന് നഷ്ടം സംഭവിച്ച എല്ലാ മണ്ഡലങ്ങളിലും, മിക്കവാറുമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഒരു വിലയിരുത്തൽ വേണം. എല്ലായിടത്തും എങ്ങനെ തോൽ, കാരണം ഓരോ മണ്ഡലങ്ങളിലെയും തോൽവിക്ക് പല കാരണങ്ങളാണ്. എ എം ആരിഫിന് ആലപ്പുഴയിൽ പറയാനുള്ളത് മറ്റൊരു കാരണം, ബി ജെ പി സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. അതുപോലെ തന്നെ പാലക്കാട് മണ്ഡലത്തിൽ കൃഷ്ണകുമാർ രണ്ടാമതാണ് എത്തിയത്. കൃഷ്ണകുമാർ രണ്ടാമതെത്തിയെന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ കൃഷ്ണകുമാർ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അവിടെ വിജയരാഘവൻ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരവസ്ഥയെ, അതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ തികച്ചും പരിതാപകരമൊരവസ്ഥയാണ്. ഇത് തന്നെയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ചർച്ച ചെയ്യുന്നത്. കാരണം പെട്ടെന്നൊരു പാളിച്ച കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. കാരണം എല്ലായിടത്തും പാളിച്ചയുണ്ട്, എല്ലാ മണ്ഡലങ്ങളിലും നേതാക്കളുടെ കയ്യിൽ പാളിച്ചയുണ്ട്, ജാഗ്രത കുറവുണ്ടായി, ഇതൊക്കെ ആയിരിക്കും അവസാനം വരെ പറയുക. പക്ഷേ അതിൽ എന്തൊക്കെ തിരുത്തൽ വരും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാം. പക്ഷേ മന്ത്രിമാരുടെ കാര്യം പറയുകയാണെങ്കിൽ ചെറുപ്പക്കാരായ മന്ത്രിമാരിൽ പലരും, ആരോഗ്യമന്ത്രി വീണ ജോർജ്, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, ഇവരൊന്നും ഒരു പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നില്ല. ഏറ്റവും കൂടുതൽ പറയേണ്ടത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അനക്കമില്ല കുറച്ച് കാലമായിട്ട്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, അങ്ങനെ കുറച്ച് പേർ. കെ എൻ ബാലഗോപാൽ ഒരു കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ തകർന്നടിഞ്ഞു എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്നും അധിക ഗ്രാൻഡ് ചോദിച്ചു, കേന്ദ്രം അനുവദിച്ചില്ല എന്നും പറഞ്ഞത് ചർച്ചകളിലൂടെ നേടിയെടുക്കുന്നതിന് പകരം ഇത് അനാവശ്യമായി സുപ്രീം കോടതിയിൽ വലിച്ചഴിച്ചു എന്നൊരാരോപണം അന്ന് തന്നെ മന്ത്രിസഭയ്ക്കകത്തുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സി പി ഐ മന്ത്രിമാർ, സി പി എമ്മിൻ്റെ മാത്രമല്ല, ആരോപണം വരുമ്പോൾ അവരിലേക്കും വരും. സി പി ഐയുടെ നാല് മന്ത്രിമാർ, അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിലെ സി പി ഐ മന്ത്രിമാരുടെ അതേ ആ ഒരു നിലവാരവും പ്രകടനമൊന്നും ഇപ്പോൾ അവർ കാണിക്കുന്നില്ല എന്നൊരു ആരോപണമുണ്ട്. പ്രത്യേകിച്ച് പൊതുവിതരണം അടക്കം, ഭക്ഷ്യമടക്കമുള്ള വകുപ്പുകളിൽ, റവന്യൂ വകുപ്പിലൊക്കെ ഗുരുതരമായ പാളിച്ചകളും ശ്രദ്ധക്കുറവും അലംഭവും ഒക്കെ ഉണ്ടാകുന്നു. അതിനകത്തൊരു കാര്യം തന്നെ, ഈ സി പി ഐയുടെ മന്ത്രിമാർ മൊത്തം പൂർണ്ണ പരാജയമാണ്. ഏത് വകുപ്പ് എടുത്താലും ഇപ്പോൾ നമുക്കറിയാം, ഈ ഭക്ഷ്യ വിതരണ വകുപ്പ് തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി എന്താ ചെയ്യുന്നത് ഇവിടെ? എല്ലാ ഔട്ട്ലെറ്റുകളും, ഏതാ ഈ കൺസ്യൂമർ ഫെഡിൻ്റെയും അതുപോലെ സപ്ലൈ കോഡിൻ്റെ ഒക്കെ എല്ലാ ഔട്ട്ലെറ്റുകളും, അതിനകത്തൊന്നും സാധനമില്ല, നിത്യോപയോഗ സാധനങ്ങളില്ല, അതൊക്കെ അടച്ച് പൂട്ടി പോകുന്നതാണ് നല്ലത്. എന്തിനു വെറുതെ കുറേ ആളുകൾക്ക് ശമ്പളം കൊടുത്തതിന് കിട്ടുന്ന, ഈ സി പി എമ്മിന് കിട്ടുന്ന സീറ്റും സപ്ലൈ പോലെ സബ്സിഡി സ്ഥാനങ്ങളുടെ എണ്ണവും ഒരുപോലെ ഇരിക്കുമെന്ന് വി കെ സുരേന്ദ്രൻ അടക്കം ഇടയ്ക്ക് തിരഞ്ഞെടുപ്പ് രംഗത്ത് പറഞ്ഞിരുന്നു. ശരിക്കും അത് വസ്തുതയായി ഫലിച്ചു വന്നു എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം സി പി എമ്മിൽ ഉള്ളതിനേക്കാൾ, കാരണം സി പി എം എന്നുള്ളൊരു പാർട്ടിയുടെ മുന്നണിയിലെ നേതൃത്വം വഹിക്കുന്ന പാർട്ടിയെ അതിൻ്റെ മുഖച്ഛായ കാത്തുസൂക്ഷിക്കാൻ സി പി ഐക്കും ഒരു നല്ല പങ്ക് വഹിക്കാനുണ്ട്. പക്ഷേ ഇത്തവണ അവർ മറന്നുപോയി മന്ത്രി. അത് മാത്രമല്ല, ഇതിപ്പം സി പി എമ്മിൻ്റെ വോട്ട് മാത്രമല്ല ബി ജെ പിയിലേക്ക് ഒഴുകിയത്. നമുക്കറിയാം കോൺഗ്രസിൻ്റെ വോട്ടുകളും ബി ജെ പിയിലേക്ക് ഒഴുകിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ അത്രയും വോട്ടുകളൊന്നും പോയിട്ടും ബി ജെ പി തൃശ്ശൂരിൽ തന്നെ യഥാർത്ഥത്തിൽ സി പി എം വോട്ടുകൾ അധികം ഒഴുകിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ഒഴുകിയത് മൊത്തം കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് പോയത്. സി പി എം വോട്ടുകൾ വളരെ, കാരണം അവർ നില പല മണ്ഡലങ്ങളിലും പല നിയമസഭാ മണ്ഡലങ്ങളിലും അവർ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് സി പി എം. പക്ഷേ ആലപ്പുഴയിൽ വരുമ്പോൾ കുറേ പാളിച്ചകൾ വന്നിട്ടുണ്ട്. ആരിഫിൻ്റെ കഴിഞ്ഞ കൊടുത്ത് 100,000 വോട്ട് കാണാനില്ല. ആ 100,000 വോട്ട് എവിടെ പോയി എന്നാണ് ഇപ്പോൾ ആരിഫ് തന്നെ ചോദിക്കുന്നത്. ആരിഫിൻ്റെ പരാതി ഇന്ന് സംസ്ഥാന സെക്രട്ടറിയിൽ ഇന്ന് ആരിഫ് പരാതിപ്പെടും, അത് അന്വേഷിക്കണമെന്ന് ആരിഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ 100,000 വോട്ടുകൾ ആലപ്പുഴ ജില്ലയിൽ ആർക്ക് പോയി? ശോഭാ സുരേന്ദ്രന് പോയോ? കാരണം ശോഭാ സുരേന്ദ്രൻ അവിടെ നില മെച്ചപ്പെടുത്തി. അതിൻ്റെ അർത്ഥം ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം, ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ
വിമത വോട്ടുകൾ, വിരുദ്ധ വോട്ടുകൾ, സി പി എമ്മിന്റെ വോട്ടുകളെല്ലാം പോയിരിക്കുന്നത് മിക്കവാറും ബിജെപിക്ക് തന്നെ. അതുപോലെ ബാലഗോപാലിന്റെ മണ്ഡലത്തിൽ, കൊട്ടാരക്കര മണ്ഡലത്തിൽ, കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ, മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ എന്ന് പറഞ്ഞാൽ ബാലഗോപാലിന്റെ മണ്ഡലം. ആ ബാലഗോപാലിന്റെ മണ്ഡലത്തിൽ ബാലഗോപാലിന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ പകുതിയുടെ പകുതി മാത്രമേ, അത് ഏകദേശം 3,000 വോട്ടുകൾ മാത്രമേ അവിടെ ഭൂരിപക്ഷം നേടാനായുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ സി പി എമ്മിന് ഒരു മുഖച്ഛായ വരണമെങ്കിൽ, പോയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കണമെങ്കിൽ, അത് മുഖച്ഛായ തിരിച്ചു വരണമെങ്കിൽ എന്തായാലും ഒരഴിച്ചുപണി അല്ലെങ്കിൽ അതിന് തക്ക എന്തെങ്കിലും സംവിധാനങ്ങൾ കൊണ്ടുവന്നേ പറ്റൂ. ഇവിടെ പലരും കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു, ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ്റെ ചില കൈവിട്ട വാക്കുകൾ എന്ന് പറഞ്ഞാൽ, ഈ പോളിംഗ് ദിവസം അദ്ദേഹം വോട്ട് ചെയ്തിട്ട് പിന്നെ ഇറങ്ങി വന്ന, രാവിലെ തന്നെ ഇറങ്ങി വന്ന് നടത്തിയ പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന ആ കുമ്പസാരവുമാണ് കുറേ വോട്ടുകൾ മാറാൻ കാരണമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് സി പി എമ്മിനകത്തുള്ളത് മാത്രമല്ല മറ്റ് പ്രതിപക്ഷ പാർട്ടികളിലുമുള്ളത്. ഇതിപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ നേട്ടം കൊണ്ടോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേട്ടം കൊണ്ടോ അല്ല ഈ 18 സീറ്റ് അവർക്ക് കിട്ടിയത്, ഒരിക്കലും അല്ല. ഭരണവിരുദ്ധ വികാരമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ 129 മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭയുടെ വോട്ട് പരിശോധിക്കുമ്പോൾ കോൺഗ്രസ്സാണ് മുന്നിൽ. വെറും 29 മണ്ഡലങ്ങളിലാണ് എൽ ഡി എഫ്, തൊട്ടു പിന്നാലെ ഭയപ്പെടുത്തുന്നൊരു കണക്കുണ്ട്. 11 മണ്ഡലങ്ങളിൽ ബി ജെ പി ഇപ്പോൾ മുന്നിലാണ്, അവർ ലീഡ് ചെയ്തു. അത് വളരെ ഭയാനകമൊരു കണക്കാണ്. എൽ ഡി എഫിന് കേൾക്കുന്ന എൽ ഡി എഫിനും സി പി എമ്മിനും ഉള്ളൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. അവരുടെ പ്രവർത്തനത്തിലെ ജാഗ്രത കുറവ് കൊണ്ട് തന്നെയാണ് ഈ 11 മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിലെത്തിയത്. അതുപോലെ തന്നെ ഇ പിയുടെ കാര്യം പറഞ്ഞത്, ഇ പി ജയരാജൻ വളരെ തന്ത്രപൂർവ്വമായിട്ട് കളിക്കുകയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇ പിക്ക് താല്പര്യമില്ല ഇടത് മുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരാനായിട്ട്. അത് കുറച്ചു കാലം മുമ്പ് ഇ പി പറഞ്ഞതാണ്, വച്ച് മാറണം എന്നൊക്കെ ഇ പി പറഞ്ഞതാണ്. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പോഴുള്ള ഈ കൂട്ടത്തോലിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇ പി സ്വമേധയാ മാറി നിൽക്കാൻ ഒരു തീരുമാനം എടുക്കുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അത് ഇ പി പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നൊരു ഒരു ഒരു മെസ്സേജാണ്. കാരണം ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാറുന്നു, അതേപോലെ തലപ്പത്തുള്ള പലരും, ആരെന്ന് പറയാതെ പാർട്ടിയുടെ തലപ്പത്തുള്ള, സർക്കാരിൻ്റെ തലപ്പത്തുള്ള പലരും ഇതുപോലെ മാറണം, മന്ത്രിമാരടക്കം മാറണം എന്നൊരു സന്ദേശം ഇ പി വയ്ക്കുന്നുണ്ട്. അതിനകത്ത് ഇപ്പം മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, അദ്ദേഹം മാറണമെന്ന് ഒരിക്കലും ആരും പറയുന്നില്ല. കാരണം അദ്ദേഹം മാത്രം പോരല്ലോ, അദ്ദേഹം ഒറ്റയ്ക്ക് നയിച്ച ഒരു ഒരു പ്രചാരണമായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് 20 മണ്ഡലങ്ങളിലും അവൻ പുള്ളി അദ്ദേഹം ഒറ്റയ്ക്ക് പോയി പ്രചാരണം നടത്തി. അദ്ദേഹം പല യോഗങ്ങളിൽ, ഒരു മണ്ഡലത്തിൽ തന്നെ 3-4 യോഗങ്ങൾ സംഘടിപ്പിച്ചു. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം അതിനകത്ത് എഫേർട്ട് എടുത്തു ആ 20 മണ്ഡലത്തിലും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂട്ടുത്തരവാദിത്വമുള്ള മറ്റ് പലരും എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മന്ത്രിമാരായാലും പാർട്ടി നേതാക്കന്മാരായാലും. പക്ഷേ ഒരു ക്യാപ്റ്റൻ മാത്രം നന്നായതുകൊണ്ട് ഒരു കളി വിജയിക്കില്ല, അതിനകത്ത് മറ്റ് കളിക്കാരോട് നന്നായി പെർഫോം ചെയ്തെങ്കിലേ ആ കളി വിജയിക്കൂ. ഈ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ ഇതിലും അപ്പുറം ഒരു തെളിവ് വേറെ ഇല്ല. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് കാണുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നു, പ്രചരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തോടൊപ്പം നയിക്കുന്നു എന്നൊരൊറ്റ കാരണം പറഞ്ഞ് മാറി നിന്ന പലരും ഉണ്ട് സി പി എമ്മിൽ. മന്ത്രിമാരടക്കം പേരിന് വേണ്ടി പ്രചരണത്തിനിറങ്ങി, അല്ല ആത്മാർത്ഥമായിട്ട് അവരുടെ ആത്മാർത്ഥത അവിടെ കാണിക്കാതെ. മുഖ്യമന്ത്രി ഉണ്ടല്ലോ, മുഖ്യമന്ത്രി നവകേരള യാത്ര നയിച്ചതുപോലെ നയിക്കാൻ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ നമുക്ക് ഗാലറിയുടെ സൈഡിൽ നിന്നത് കാണാം എന്ന് തീരുമാനിച്ച ചില മന്ത്രിമാരുണ്ട്, ചില മുതിർന്ന പാർട്ടി നേതാക്കളുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, അണികൾ, ചില അണികൾ തിരുവനന്തപുരം ജില്ലയിലെ അടക്കം പല ജില്ലകളിലെയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ഒക്കെ മറ്റു പല സ്ഥാനാർത്ഥികൾക്കും വേണ്ടി അവർ മരിച്ചു പ്രവർത്തിച്ചു. പക്ഷേ അത് സത്യമോ? അത് പിന്നെ സാധാ പാർട്ടിക്കാർ കയറി ഇറങ്ങി അവരിത്രയും ഒരു പ്രവർത്തനം നടത്തിയ മറ്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടോയെന്ന് സംശയമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ അവർക്ക് അരിശനമുണ്ട്, അവർക്ക് വിഷമമുണ്ട്, അവർക്ക് വേദനയുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് പാറ്റേൺ, തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് നേതാക്കളെക്കാൾ കൂടുതൽ ഈ അണികളാണ്. അണികളും ഈ താഴെത്തട്ടിലുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ഏരിയ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ള അത്തരത്തിലുള്ള പാർട്ടിയുടെ സ്ഥാനം വഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇവരുടെ ഈ വേദനയും അമർഷവും ഒക്കെ അതും ഒരു നെഗറ്റീവ് വോട്ടായി മാറുമോ എന്ന് പോലും ഭയക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ പോലും, അവർ പ്രതിനിധീകരിക്കുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ പോലും അവർ താഴെ പോയി, വോട്ട് താഴെ പോയി. യു ഡി എഫിനാണ് അവിടെ മുന്നിൽ വന്നത്.
പല മണ്ഡലം ഘടകകക്ഷി മന്ത്രിമാരുടെ ആരുടെ ഉണ്ട്, ഘടകകക്ഷി മന്ത്രിമാരുടെ ആരുടെ ഉണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് കവർ ചെയ്ത് അല്ലെങ്കിൽ അത്രയും വോട്ടെങ്കിലും കിട്ടിയ ഏത് മന്ത്രിമാരുണ്ട്? ആരുമില്ല. ഇവിടെ ഘടകകക്ഷി നേതാക്കളിൽ പോലും ഇല്ല. തിരുവനന്തപുരത്ത് രണ്ട് മന്ത്രിമാർ തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ ഇത് പിന്നെ ജെ ഡി എസിന്റെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ് അവിടെ മുന്നിൽ വന്നത്. അതുപോലെ തന്നെ റോഷി അഗസ്റ്റിന്റെ മാണി ഗ്രൂപ്പിലെ ഇടുക്കിയിൽ റോഷി അഗസ്റ്റിന്റെ മണ്ഡലത്തിലും യു ഡി എഫ് ആണ് മുന്നിൽ വന്നത്. അങ്ങനെ ഘടകകക്ഷികളുടെ പോലും മണ്ഡലങ്ങളിൽ യു ഡി എഫും മുന്നിൽ വന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഇല്ലായിരുന്നു. അല്ല, അത് ഇവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. കാരണം മണ്ഡലം പ്രതിപക്ഷത്തിനോടൊപ്പമാണ്. മണ്ഡലത്തിൻ്റെ മനസ്സ്, മന്ത്രിമാരുണ്ടെങ്കിലും എം എൽ എമാരാണെങ്കിലും അവരുടെ മണ്ഡലത്തിൻ്റെ മനസ്സ് ഇപ്പോൾ പ്രതിപക്ഷത്തേക്ക് ആൻറ്റി ഇൻക്യുമെൻസി ഫാക്ടറിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു സന്ദേശം അവർക്ക് 129 മണ്ഡലത്തിൽ പ്രതിപക്ഷം, അതായത് യു ഡി എഫ് മുന്നിലാണെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അത് അതിനൊക്കെ ഒരു തിരുത്തൽ സെക്രട്ടേറിയറ്റിൽ, ഇന്നിപ്പം ഒരു ദിവസം സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ അടുത്ത എനിക്ക് തോന്നുന്നു 17-ാം തീയതിയാണ് 5 ദിവസത്തെ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ അതിനെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്. ഇതിൽ എന്തായാലും ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാവണം. ഉണ്ടായെങ്കിൽ മാത്രമേ അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. ഇതിൽ മൂന്നാം പിണറായി ഭരണം അല്ലെങ്കിൽ മൂന്നാം ഇടതുപക്ഷ ഭരണം കൊണ്ടുവരണമെങ്കിൽ, അത് നേടിയെടുക്കണമെങ്കിൽ വളരെ ചിട്ടയായി അതുപോലെ അതോടൊപ്പം തന്നെ തെറ്റുകൾ തിരുത്തി, എവിടെ തിരുത്തണം അവിടെ തിരുത്തി, അത് കണ്ടുപിടിച്ച് തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ അപകടമാണ്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ജനവിധി അംഗീകരിക്കുന്നു, തെറ്റ് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, ആഴത്തിൽ പരിശോധിക്കും, അത് പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി വോട്ടെണ്ണിയ ഫലമറിഞ്ഞ് അന്ന് ജനങ്ങൾക്ക് ഉറപ്പും കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു സംശയം, പഴയ മുഖ്യമന്ത്രി അല്ലയോ, ഒന്നാം പിന്നെ പിണറായി സർക്കാരിലെ മുഖ്യമന്ത്രി അല്ലയോ ഈ രണ്ടാം പിണറായി സർക്കാരിലെ മുഖ്യമന്ത്രി? സംശയം തോന്നുന്നു പല കാര്യങ്ങളിലും. സ്വന്തം വാഹനത്തിൻ്റെ ഡ്രൈവർ ലീവ് എടുത്താൽ നമ്മൾ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം കൂട്ടുത്തരവാദിത്തോടെ കൂടെ വരേണ്ട, കൂടെ നിൽക്കേണ്ട മറ്റ് സഹമന്ത്രിമാരടക്കം അവരിത്തിരി പിന്നോക്കം പോകുമ്പോൾ ഒറ്റയ്ക്ക് എന്തായാലും കൊണ്ടുപോകാൻ ഈ ഭരണ സംവിധാനം, ഭരണചക്രം തിരിക്കാനാകില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അവർ കൂട്ടുത്തരവാദിത്വം തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ ഇനി സി പി എമ്മിന് അല്ലെങ്കിൽ ഇടത് സർക്കാരിന് ഇനി അങ്ങോട്ടുള്ള കാലമെങ്കിലും 2026 വരെയെങ്കിലും ഒരു നിലനിൽപ്പുള്ളൂ എന്നൊന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു.